ഹായ് ഫ്രണ്ട്സ്, ഞാൻ റഫീക്ക സി ടി. മാനേജ്മെൻറ്റ് സയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിനെ കുറിച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫിഫ്ത്ത് സെം ബി ബി എയിലെ മാനേജ്മെൻറ്റ് സയൻസിലെ സെക്കൻഡ് ചാപ്റ്റർ, അതായത് സെക്കൻഡ് മോഡ്യൂളാണ് ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം എന്ന് പറയുന്നത്. മാനേജ്മെൻറ്റ് സയൻസ് ഓർ ഓപ്പറേഷൻസ് റിസർച്ചിൽ യൂസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടൂൾ ഓർ മെത്തേഡാണ് ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അപ്പം ലിനിയർ പ്രോഗ്രാമിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് പ്രൊഫസർ ജോർജ് ബി ഡാൻസിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ലിനിയർ പ്രോഗ്രാമിങ്ങിലെ വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് മെത്തേഡായിട്ടുള്ള സിംപ്ലക്സ് മെത്തേഡ് അദ്ദേഹമാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് പ്രൊഫസർ ജോർജ് ബി ഡാൻസിംഗ് ആണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ദെൻ ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ഓൾട്ടർനേറ്റീവ് കോമ്പിനേഷൻസ് ഉള്ള ഒരു കേസിൽ, അതായത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിന് ഡിഫറെൻ്റ് കോമ്പിനേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിഫറെൻ്റ് ഓൾട്ടർനേറ്റീവ് കോമ്പിനേഷൻസ് ഉള്ള കേസിൽ ഒപ്റ്റിമൽ മാനറിൽ ലിമിറ്റഡ് റിസോഴ്സസ് വെച്ചിട്ട് അല്ലെങ്കിൽ ലിമിറ്റഡ് റിസോഴ്സസ് അലോക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിനിയർ പ്രോഗ്രാമിംഗ് യൂസ് ചെയ്യുന്നത്. വിത്ത് ദി ഒബ്ജക്റ്റീവ് ഓഫ് മിനിമൈസേഷൻ ഓഫ് കോസ്റ്റ് ഓർ മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റ്. ഓക്കെ, അപ്പോൾ പ്രൊഫസർ ബി ഡാൻസിംഗ് ഈസ് കൺസിഡേർഡ് ആസ് ദി പയനിയർ ഓഫ് ലിനിയർ പ്രോഗ്രാമിംഗ്. ഹി ഡെവലപ്ഡ് എ പോപ്പുലർ അപ്രോച്ച് സിംപ്ലക്സ് മെത്തേഡ്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് സിംപ്ലക്സ് മെത്തേഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ദെൻ സിംപ്ലി ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് റിലേറ്റഡ് വിത്ത് ദി പ്രോബ്ലം ഓഫ് അലോക്കേറ്റിംഗ് ലിമിറ്റഡ് റിസോഴ്സസ് എമംഗ് കോമ്പീറ്റിംഗ് ആക്ടിവിറ്റീസ് ഇൻ ആൻ ഒപ്റ്റിമൽ മാനർ. അതായത് ഇപ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റിൻ്റെ ഡിഫറെൻറ്റ് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ദർ ആർ സെർട്ടൻ ലിമിറ്റഡ് റിസോഴ്സസും, ഇപ്പോൾ നമുക്ക് ലിമിറ്റഡ് റിസോഴ്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലിമിറ്റഡ് റിസോഴ്സസിനെ ഒരു ഒപ്റ്റിമം മാനറിൽ എങ്ങനെ അലോക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ലിനിയർ പ്രോഗ്രാമിങ്ങിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ലിനിയർ പ്രോഗ്രാമിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നത് ദാറ്റ് ഈസ് വിച്ച് ഹെൽപ്സ് ടു അലോക്കേറ്റ് ദി ലിമിറ്റഡ് റിസോഴ്സസ് ഇൻ ആൻ ഒപ്റ്റിമൽ മാനർ. ഓക്കെ, ദെൻ ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ഒബ്ജക്റ്റീവാണ് വരുന്നത്. ഒന്ന് മിനിമൈസേഷൻ ഓഫ് കോസ്റ്റും സെക്കൻഡ് വൺ ഈസ് മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റും. അപ്പോൾ കോസ്റ്റ് മിനിമൈസ് ചെയ്യേ അല്ലെങ്കിൽ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിമിറ്റഡ് റിസോഴ്സസിനെ ഒപ്റ്റിമൽ മാനറിൽ അലോക്കേറ്റ് ചെയ്യുന്നത്. സോ അതാണ് ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഒരു മാത്തമാറ്റിക്കൽ ടെക്നിക്കാണ് ഫോർ ഡിറ്റർമിനിങ് ദി ഒപ്റ്റിമം അലോക്കേഷൻ ഓഫ് റിസോഴ്സസ് ആൻഡ് ഒബ്ടെയിനിങ് എ പെർട്ടിക്കുലർ ഒബ്ജക്റ്റീവ് വെൻ ദർ ആർ ഓൾട്ടർനേറ്റീവ് യൂസ് ഓഫ് റിസോഴ്സസ്. അപ്പോൾ ഡിഫറെൻറ്റ് ഓൾട്ടർനേറ്റീവ് യൂസ് ഓഫ് റിസോഴ്സസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മളൊരു ഒപ്റ്റിമം അലോക്കേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് ലിനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ഈസ് എ മാത്തമാറ്റിക്കൽ ടെക്നിക്. ഓക്കെ, ദെൻ അവിടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ദി ഒബ്ജക്റ്റീവ് ഇൻ റിസോഴ്സ് അലോക്കേഷൻ മേ ബി മിനിമൈസേഷൻ ഓഫ് കോസ്റ്റ് ഓർ മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റ്. അപ്പോൾ റിസോഴ്സ് അലോക്കേഷൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒന്നുകിൽ നമുക്ക് കോസ്റ്റ് മിനിമൈസ് ചെയ്യാനായിരിക്കും അല്ലെങ്കിൽ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനായിട്ടായിരിക്കും. ഓക്കെ, സോ അതാണ് ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം മുമ്പ് മിലിറ്ററി ലോജിസ്റ്റിക് പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിരുന്നത്. ഇന്നതൊരുപാട് ഫങ്ഷണൽ ഏരിയാസിൽ ലിനിയർ പ്രോഗ്രാമിംഗ് യൂസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് പ്രൊഡക്ഷൻ, ഫിനാൻസ്, മാർക്കറ്റിംഗ്, ഡിസ്ട്രിബ്യൂഷൻ, ദെൻ അഡ്മിനിസ്ട്രേഷൻ എക്സെട്ര. ദെൻ നെക്സ്റ്റ് ഈസ് ബേസിക് റിക്വയർമെൻറ്റ്സ് ഓഫ് ലിനിയർ പ്രോഗ്രാമിംഗ്. അപ്പോൾ ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിൻ്റെ ബേസിക് റിക്വയർമെൻറ്റ്സ് ആണ് നെക്സ്റ്റ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തേത് വെൽ ഡിഫൈൻഡ് ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ. അപ്പോൾ ഒരു ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം നമ്മളൊരു ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സെഡ് എന്നുള്ള ഒരു ലെറ്റർ വെച്ചിട്ടാണ്. ദാറ്റ് ഈസ് സെഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒബ്ജക്റ്റീവ് ഫംഗ്ഷനാണ്. അപ്പോൾ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ എയ്തർ ടു മാക്സിമൈസ് ദി പ്രോഫിറ്റ് ഓർ ടു മിനിമൈസ് ദി കോസ്റ്റ്, അങ്ങനെയാണ് വരിക. അപ്പോൾ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ഓഫ് എൽ പി എന്ന് പറയുന്നത് രണ്ട് ഒബ്ജക്റ്റീവ് ഫംഗ്ഷനാണ് ഉണ്ടാവുക. ഒന്ന് മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റും രണ്ട് മിനിമൈസേഷൻ ഓഫ് കോസ്റ്റും. ഓക്കെ, ദെൻ എ ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ഷുഡ് ഹാവ് എ വെൽ ഡിഫൈൻഡ് ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ. അപ്പോൾ ഒരു ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിന് ഒരു വെൽ ഡിഫൈൻഡ് ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ഉണ്ടായിരിക്കണം. ദി ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ മേ ബി ടു ഒപ്റ്റിമൈസ് വിച്ച് മേ എയ്തർ ടു മാക്സിമൈസ് കോൺട്രിബ്യൂഷൻ ബൈ യൂട്ടിലൈസിങ് ദി അവൈലബിൾ റിസോഴ്സസ്. അപ്പോൾ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒന്നെന്താണ്,
വിച്ച് മേ എയ്തർ ടു മാക്സിമൈസ് കോൺട്രിബ്യൂഷൻ. ഒന്ന്, കോൺട്രിബ്യൂഷൻ മാക്സിമൈസ് ചെയ്യുക. കോൺട്രിബ്യൂഷൻ മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റ് ആണ് ബൈ യൂട്ടിലൈസിങ് ദി അവൈലബിൾ റിസോഴ്സസ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്തിട്ട് അതിൻ്റെ കോൺട്രിബ്യൂഷൻ മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ. ദെൻ സെക്കൻഡ് ഒബ്ജക്റ്റീവ് ഓർ ഇറ്റ് മേ ബി ടു പ്രൊഡ്യൂസ് അറ്റ് ദി ലോവസ്റ്റ് പോസിബിൾ കോസ്റ്റ് ബൈ യൂസിങ് എ ലിമിറ്റഡ് എമൗണ്ട് ഓഫ് പ്രൊഡക്റ്റീവ് ഫാക്ടേഴ്സ്. അപ്പോൾ ലിമിറ്റഡ് എമൗണ്ട് ഓഫ് പ്രൊഡക്റ്റീവ് ഫാക്ടേഴ്സ് വെച്ചിട്ട്, അതായത് ലിമിറ്റഡ് റിസോഴ്സസ് വെച്ചിട്ട് ലോവസ്റ്റ് പോസിബിൾ കോസ്റ്റിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് നോൺ ആസ് മിനിമൈസേഷൻ ഓഫ് കോസ്റ്റ്. അപ്പോൾ വെൽ ഡിഫൈൻഡ് ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ എന്താണെന്ന് നോക്കുക. അത് നമ്മൾ സെഡ് ആയിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അതിനെ. അപ്പോൾ സെഡ് ഈസ് ഈക്വൽ ടു ഒന്നെങ്കിൽ മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റ് ആയിരിക്കും അല്ലെങ്കിൽ മിനിമൈസേഷൻ ഓഫ് കോസ്റ്റ് ആയിരിക്കും. ഓക്കെ, ദെൻ സെക്കൻഡ് വൺ ഈസ് കൺസ്ട്രെയിൻ. അപ്പോൾ രണ്ടാമത്തെ ബേസിക് റിക്വയർമെൻ്റ് ആണ് കൺസ്ട്രെയിൻ. കൺസ്ട്രെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിമിറ്റേഷൻസ് ഓർ റെസ്ട്രിക്ഷൻസ് ആണ്. അപ്പോൾ കൺസ്ട്രെയിൻസ് എന്ന് പറയുമ്പോൾ ലിമിറ്റേഷൻസ് ഓർ റെസ്ട്രിക്ഷൻസ് ആണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺസ്ട്രെയിൻസ് എന്ന് പറയുമ്പോൾ ദെർ ആർ സെർട്ടൺ ലിമിറ്റഡ് റിസോഴ്സസ്. അപ്പോൾ റെസ്ട്രിക്ഷൻസ് ഓൺ റിസോഴ്സസ്, റിസോഴ്സസിൻ്റെ മുകളിൽ ഉണ്ടാവുന്ന റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ലിമിറ്റഡ് റിസോഴ്സസിനെയാണ് നമ്മൾ എന്തായിട്ട് ഉദ്ദേശിക്കുന്നത്, കൺസ്ട്രെയിൻസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദെർ ആർ ലിമിറ്റഡ് റെസ്ട്രിക്ഷൻസ് ഓൺ റിസോഴ്സസ്, ദാറ്റ് ഈസ് ദെർ ആർ ലിമിറ്റഡ് റിസോഴ്സസ് സച്ച് ആസ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി. ഇപ്പോൾ ചില പ്രൊഡക്ഷൻ കപ്പാസിറ്റി ലിമിറ്റഡ് ആയിരിക്കും. അതായത് ഇന്ന പ്രൊഡക്റ്റ് ഇത്ര യൂണിറ്റേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അതാണ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ലിമിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മാൻ പവർ ലിമിറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ മാൻ ഹവർ ലേബർ ഹവർ ലിമിറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ മെഷീൻ ഹവർ നമുക്ക് ലിമിറ്റഡ് ആയിട്ടാണ് തരിക. അപ്പോൾ ആ തന്നിട്ടുള്ള റിസോഴ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെയാണ് കൺസ്ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ തന്നിട്ടുള്ള റിസോഴ്സ് വെച്ചിട്ട് നമ്മൾ നല്ലൊരു കോമ്പിനേഷൻ, ഒരു ഒപ്റ്റിമൽ കോമ്പിനേഷൻ എൽ പിയിലൂടെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, വിച്ച് ആർ ടു ബി അലോക്കേറ്റഡ് ടു വേരിയസ് ആക്ടിവിറ്റീസ്. അപ്പോൾ ഈ ലിമിറ്റഡ് റിസോഴ്സിനെ നമ്മൾ ഡിഫറെൻ്റ് ആക്ടിവിറ്റീസിലേക്ക് അലോട്ട് ചെയ്യണം. അപ്പോൾ ദീസ് ലിമിറ്റഡ് റിസോഴ്സസ് ആർ എക്സ്പ്രസ്ഡ് ആസ് കൺസ്ട്രെയിൻസ് ഓർ റെസ്ട്രിക്ഷൻസ്. അപ്പോൾ ഈ ലിമിറ്റഡ് റിസോഴ്സിനെയാണ് നമ്മൾ കൺസ്ട്രെയിൻസ് അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ കൺസ്ട്രെയിൻസ് ഓർ റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിമിറ്റഡ് റിസോഴ്സസ് ആണ് അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് റിസോഴ്സസിന് മുകളിലുണ്ടാവുന്ന റെസ്ട്രിക്ഷനെയാണ് കൺസ്ട്രെയിൻസ് ഓർ റെസ്ട്രിക്ഷൻസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ദാറ്റ് ഈസ് സെഡ് ഈസ് ഈക്വൽ ടു മാക്സിമൈസേഷൻ ഓഫ് പ്രോഫിറ്റോ അല്ലെങ്കിൽ മിനിമൈസേഷൻ ഓഫ് കോസ്റ്റോ ആയിരിക്കും. സെക്കൻഡ് എന്ന് പറയുന്നത് അതിൻ്റെ കൺസ്ട്രെയിൻസ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് റിസോഴ്സസിൻ്റെ മുകളിലുള്ള ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാം. ഓക്കെ, ദെൻ മൂന്നാമത്തത് ഡിസിഷൻ വേരിയബിൾ ആൻഡ് ദെയർ റിലേഷൻഷിപ്പ്. ഡിസിഷൻ വേരിയബിളും അത് തമ്മിലുള്ള റിലേഷൻഷിപ്പും. അപ്പോൾ ആക്ടിവിറ്റിയിലൊക്കെ നമുക്ക് ഒരുപാട് വേരിയബിൾസ് തന്നിട്ടുണ്ടാവും, ഡിസിഷൻ വേരിയബിൾസ് തന്നിട്ടുണ്ടാവും. ഇപ്പോൾ പ്രൊഡക്റ്റ് സർവീസ് പോലുള്ള ഡിസിഷൻ വേരിയബിൾസ് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ വേരിയബിൾസ് ആർ യൂഷ്വലി ഇൻ്റർ റിലേറ്റഡ് ഇൻ ടേംസ് ഓഫ് യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ്. അപ്പോൾ നമ്മൾ റിസോഴ്സ് യൂട്ടിലൈസ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് അത് തമ്മിൽ ആ വേരിയബിൾസ് ഇൻ്റർ റിലേറ്റഡ് ആയിരിക്കും. അപ്പോൾ ആ വേരിയബിൾസിൻ്റെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ലിനിയർ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഡിസിഷൻ വേരിയബിൾ ആൻഡ് ദെയർ റിലേഷൻഷിപ്പ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദെൻ നെക്സ്റ്റ് വൺ ഈസ് ഓൾട്ടർനേറ്റീവ് കോസ് ഓഫ് ആക്ഷൻ ആണ്. അപ്പോൾ ഓൾട്ടർനേറ്റീവ് കോസ് ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ഓൾട്ടർനേറ്റീവ് കോമ്പിനേഷൻസ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ബെസ്റ്റ് കോസ് ഓഫ് ആക്ഷൻ, ഒരു ബെസ്റ്റ് കോസ് ഓഫ് ആക്ഷൻ ചൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് ഓൾട്ടർനേറ്റീവ് കോസ് ഓഫ് ആക്ഷൻസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ദാറ്റ് ഈസ് ദർ ഷുഡ് ബി ഓൾട്ടർനേറ്റീവ് കോസ് ഓഫ് ആക്ഷൻ ഫോർ സെലക്ടിങ് ദി ബെസ്റ്റ് കോസ് ഓഫ് ആക്ഷൻ. അപ്പോൾ ബെസ്റ്റ് കോസ് ഓഫ് ആക്ഷൻ ചൂസ് ചെയ്യാൻ അവിടെ എന്തുണ്ട്, ഓൾട്ടർനേറ്റീവ് കോസ് ഓഫ് ആക്ഷൻസ് ഉണ്ട്. അതായത് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ഓഫ് റിസോഴ്സസ് ഉണ്ട്, അതിനെയാണ് ഓൾട്ടർനേറ്റീവ് കോസ് ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. ദെൻ നെക്സ്റ്റ് വൺ ഈസ് നോൺ നെഗറ്റീവ് റെസ്ട്രിക്ഷൻ. ലാസ്റ്റ് ബേസിക് റിക്വയർമെൻ്റ് ആണ് നോൺ നെഗറ്റീവ് റെസ്ട്രിക്ഷൻ. അതായത് ഡിസിഷൻ വേരിയബിളിനെ നമ്മൾ നോൺ നെഗറ്റീവ് വാല്യൂസ് ആയിട്ടാണ് അസ്യൂം ചെയ്യുന്നത്. ദി നെഗറ്റീവ് വാല്യൂസ് ഓഫ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആർ ഇമ്പോസിബിൾ. ഓക്കെ, അപ്പോൾ ഇത്രയും റിക്വയർമെൻറ്റ്സ് ആണ് നമുക്കൊരു ലിനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യാനായിട്ട് വേണ്ടത്. അതിൽ മെയിനായിട്ട് വരുന്നത് ഒന്ന് ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ, രണ്ട് കൺസ്ട്രെയിൻ, മൂന്ന് ഡിസിഷൻ വേരിയബിളും അത് തമ്മിലുള്ള റിലേഷനാണ്.